VS അച്യുതാനന്ദൻ്റെ 1ാം ചരമദിനം ആചരിച്ചു. VS അന്തിയുറങ്ങുന്ന പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിൽ VSൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. CPIM ഓഫീസുകളിൽ രക്തപതാകകൾ ഉയർത്തിയും പൊതു ഇടങ്ങളിൽ അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചും പാർട്ടി ഓഫീസുകളിൽ കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും സഖാക്കൾ VSനെ അനുസ്മരിച്ചു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ TM തോമസ് ഐസക്, CS സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ തുടങ്ങിയ നേതാക്കൾ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവ്,